ഫിലിം ഗിയറിച്ചിലേക്ക് ഏവർക്കും സ്വാഗതം. മമ്മൂക്കിയുടെ 70th ജന്മദിനം പ്രമാണിച്ച് വന്ന സിനിമകളുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന എസ് എൻ സ്വാമിയുടെ തിരക്കഥയിൽ മമ്മൂക്ക നായകനായെത്തുന്ന ഏറ്റവും പുതിയ ത്രില്ലർ സിനിമയുടെ അപ്ഡേറ്റ് പുറത്തു വന്നിട്ടുണ്ട്. CB5 എന്ന സിനിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ പ്രകാരം കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച് സിനിമയുടെ ചിത്രീകരണം ഈ വർഷം അവസാനത്തോടെ ആരംഭിക്കും. എറണാകുളത്തും തിരുവനന്തപുരത്തും അന്യ സംസ്ഥാനങ്ങളിലും ചിത്രീകരിക്കേണ്ട സിനിമ വലിയൊരു വമ്പൻ ക്യാൻവാസിൽ തന്നെയാണ് വരാനായിട്ടിരിക്കുന്നത്. ചിത്രത്തിൻ്റെ ടൈറ്റിലെല്ലാം തന്നെ മാസങ്ങൾക്ക് മുന്നേ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോൾ സിനിമയുടെ ടൈറ്റിൽ തൽക്കാലം പുറത്തുവിടുന്നില്ല എന്നൊരു റിപ്പോർട്ടാണ് ഏറ്റവും പുതിയതായിട്ട് വന്നിരിക്കുന്നത്. നിലവിലെ മമ്മൂക്കയുടെ ലുക്കിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പതിവ് സേതുരാമയ്യർ ലുക്കിൽ തന്നെയായിരിക്കും മമ്മൂക്ക ഈ സിനിമയിൽ എത്തുക. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം CB5 എന്ന സിനിമയുടെ കൂടുതൽ അപ്ഡേറ്റുകൾ കേട്ടും വാർത്തകൾ കേട്ട്. 2010 തിയേറ്ററുകളിലേക്ക് എത്തി 10 കോടിയിലധികം കളക്ഷൻ നേടിയ മമ്മൂക്കയുടെ മറ്റൊരു മികച്ചൊരു സിനിമയാണല്ലോ രഞ്ജിത്തിൻ്റെ സംവിധാനത്തിൽ മമ്മൂക്ക നായകനെത്തിയ പ്രാഞ്ചിയേട്ടൻ എന്ന സിനിമ. ഇപ്പോഴത്തെ ചിത്രത്തിന് രണ്ടാം ഭാഗം അണിയറയിൽ ഒരുങ്ങുന്നു എന്നൊരു റിപ്പോർട്ടാണ് ഏറ്റവും പുതിയതായിട്ട് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിലൂടെ രഞ്ജിത്ത് തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. പ്രാഞ്ചിയേട്ടൻ്റെ രണ്ടാം ഭാഗം മനസ്സിലുണ്ടെന്നും ഇത് മമ്മൂക്കിയോട് പറഞ്ഞു കഴിഞ്ഞു എന്നാണ് രഞ്ജിത്ത് പറഞ്ഞിരിക്കുന്നത്. സിനിമയുടെ കൂടുതൽ കാര്യങ്ങളൊന്നും തന്നെ ഇപ്പോൾ വെളിപ്പെടുത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല. ചിത്രത്തിൻ്റെ തിരക്കഥയൊന്നും തന്നെ തുടങ്ങിയിട്ടില്ല എന്നുകൂടി രഞ്ജിത്ത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മമ്മൂക്കിയുടെ എക്കാലത്തെയും മികച്ചൊരു വേഷം തന്നെയായിരുന്നു പ്രാഞ്ചിയേട്ടൻ. നമുക്ക് കാത്തിരിക്കാം തൃശ്ശൂർ ഭാഷയിൽ മമ്മൂക്കിയെ ഒരിക്കൽ കൂടി കാണുവാനായിട്ട്. മമ്മൂക്കിയുടെ ആരാധകർ കഴിഞ്ഞ കുറേയേറെ വർഷങ്ങളായി കാത്തിരിക്കുന്ന സിനിമയാണ് കുഞ്ഞാലി മരക്കാർ എന്ന ചരിത്ര സിനിമ. ഓഗസ്റ്റ് സിനിമാസ് നിർമ്മിച്ച് മമ്മൂക്ക നായകനായെത്തുന്ന സിനിമ പല ഘട്ടങ്ങളിലായിട്ട് നടക്കുമെന്നും അതോടൊപ്പം തന്നെ ഡ്രോപ്പായെന്നും പിന്നീട് സംവിധായകനെ മാറ്റിയെന്നൊക്കെ വരെ പലതരത്തിലുള്ള വാർത്തകൾ ഇതുവരെ പുറത്തു വന്നിട്ടുണ്ട്. യഥാർത്ഥത്തിലെ മാമാങ്കം എന്ന മമ്മൂക്കിയുടെ മറ്റൊരു ഹിസ്റ്റോറിക്കൽ സിനിമയുടെ ഷൂട്ടിംഗ് നീണ്ടില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ 2018 നടക്കേണ്ടിയിരുന്ന സിനിമ കൂടിയായിരുന്നു മമ്മൂക്കിയുടെ ചരിത്ര സിനിമ കൂടിയായ കുഞ്ഞാലി മരക്കാർ. പിന്നീട് മാമാങ്കം എന്ന സിനിമ തിയേറ്ററുകളിലേക്ക് എത്തിയതിൻ്റെ ആ ഒരു ഇടവേളയിൽ നമുക്ക് ഒരു ഇൻ്റർവ്യൂവിൽ പറയുകയുണ്ടായി ഇപ്പോൾ കുഞ്ഞാലി മരക്കാർ സംഭവിക്കില്ല എന്ന്. പിന്നീട് ഒരു ഘട്ടത്തിൽ പുറത്തു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടാണ് പ്രിയദർശൻ ലാലേട്ടൻ കോംബോയിൽ വരാനിരിക്കുന്ന മരക്കാർ എന്ന സിനിമ. 2020 March 26 തിയേറ്ററുകളിലേക്ക് എത്തിയതിനു ശേഷം മമ്മൂക്കിയുടെ കുഞ്ഞാലി മരക്കാർ എന്ന സിനിമ വമ്പൻ പ്രോജക്റ്റോടുകൂടി തന്നെ ആരംഭിക്കുമെന്ന്. അതിനുശേഷം പുറത്തു വന്നതെല്ലാം തന്നെ പലതരത്തിലുള്ള റൂമേഴ്സ് മാത്രമായിരുന്നു. ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടാണ് പ്രേക്ഷകരെ അറിയിക്കാനായിട്ടുള്ളത്. ഓഗസ്റ്റ് സിനിമാസ് എന്ന നിർമ്മാണ കമ്പനി കുഞ്ഞാലി മരക്കാർ എന്ന സിനിമ ഉപേക്ഷിച്ചിട്ടില്ല. എന്നാൽ മമ്മൂക്കിക്ക് ഈ പ്രോജക്റ്റിനോട് വലിയൊരു താല്പര്യമില്ല എന്നൊരു റിപ്പോർട്ടാണ് ഏറ്റവും പുതിയതായിട്ട് അന്തിമമായിട്ട് പുറത്തു വന്നിരിക്കുന്നത്. നിലവിൽ കൈ നിറയെ സിനിമകളുള്ള മെഗാസ്റ്റാർ മമ്മൂക്ക അടുത്ത കാലത്തൊന്നും കുഞ്ഞാലി മരക്കാറിനോട് എസ് പറയാനുള്ള സാധ്യതയില്ല. എന്തായാലും കാത്തിരിക്കാം കൂടുതൽ മമ്മൂക്കയുടെ സിനിമകളുടെ വാർത്തകൾ കേട്ട്.